Hello, good morning. Welcome back to General Awareness Class. I can speak English എന്ന് പറഞ്ഞ സ്പീക്കിംഗ് ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഒരു ഭാഗമാണ് നോക്കുന്നത്. പേജ് നമ്പർ 87 എല്ലാവരും എടുക്കുക. നമുക്ക് കുറച്ച് അവിടെ കുറച്ച് നമ്മുടെ സിറ്റിയിലുള്ള കുറച്ച് സാധനങ്ങൾ തന്നിട്ടുണ്ട്. അതിനൊക്കെ നോളജ് ചെയ്യുക, അറിയുക, തിരിച്ചറിയുക എന്നുള്ളതാണ് നമ്മുടെ മെതർ ഡ്യൂട്ടി. ഫസ്റ്റ് വേറെ അവിടെ തന്നിരിക്കുന്ന പിക്ചർ എന്താണ്? പോസ്റ്റ് ഓഫീസ് ആണ്. എന്തിനാണ് നമുക്ക് പോസ്റ്റ് ഓഫീസ് ആവശ്യം? വി നീഡ് പോസ്റ്റ് ഓഫീസ്. എന്താണ് പോസ്റ്റ് ഓഫീസ് കൊണ്ടുള്ള ഗുണം? വി നീഡ് പോസ്റ്റ് ഓഫീസ് ടു ഗെറ്റ് ലെറ്റേഴ്സ് ആൻഡ് പോസ്റ്റ് ലെറ്റേഴ്സ്. കത്തുകൾ ലഭിക്കാനും കത്തുകൾ പോസ്റ്റ് ചെയ്യാനും ആണ് നമുക്ക് എന്താവശ്യം? പോസ്റ്റ് ഓഫീസ് ആവശ്യം. ഓക്കെ, ടു ഗെറ്റ് ലെറ്റേഴ്സ് ആൻഡ് ടു പോസ്റ്റ് ലെറ്റേഴ്സ്. നെക്സ്റ്റ് വൺ ബാങ്ക് ആണ്. ബാങ്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ? ബാങ്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ട്രാൻസാക്ഷൻ ചെയ്യാം, മണി ട്രാൻസാക്ഷൻ ആണ് നമുക്ക് ബാങ്കുകൾ ആവശ്യം. ബാങ്കിൽ പോയിട്ടായിരിക്കും അച്ഛനും അമ്മയും ഒക്കെ കാശുടെ, അച്ഛനമ്മയുടെ ജോലി ചെയ്ത കാശൊക്കെ, ചിലരുടെയൊക്കെ അച്ഛനും അമ്മയുടെ ജോലി ചെയ്ത കാശൊക്കെ വരുന്നത്. അതിലൂടെ തന്നെയായിരിക്കും ചിലർ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അതിലായിരിക്കും വി നീഡ് ബാങ്ക് ടു മണി ട്രാൻസാക്ഷൻ. വി നീഡ് ബാങ്ക് ഫോർ മണി ട്രാൻസാക്ഷൻ. മണി ട്രാൻസാക്ട് ചെയ്യാനാണ് നമുക്ക് എന്ത് വേണ്ടത്? ബാങ്ക് വേണ്ടത്. ഓക്കെ, ഹോസ്പിറ്റൽ എന്തിനാണ്? വി നീഡ് ഹോസ്പിറ്റൽ. ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ നമുക്ക് വേണ്ടത് ഹെൽത്ത് കെയറിനായിട്ടാണ്. എന്തിനാണ്? ഹെൽത്ത് കെയർ, ടു ഫോർ ഹെൽത്ത് കെയർ. ഓക്കെ, നമുക്ക് മെഡിസിൻസ് ലഭിക്കുന്നത് മെഡിസിൻസ് മെഡിക്കൽ ഷോപ്പിലാണ്. പക്ഷെ അത് കിട്ടണമെങ്കിൽ ആരെങ്കിലും പ്രിസ്ക്രൈബ് ചെയ്യണം. ആരാ പ്രിസ്ക്രൈബ് ചെയ്യേണ്ടത്? നമ്മൾ ആരെങ്കിലും പ്രിസ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്കുള്ള മെഡിസിൻസ് ലഭിക്കുമോ? ഇല്ല, ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഡോക്ടേഴ്സിന് എവിടെയാണ് കാണാൻ ശ്രദ്ധിക്കുക? ഹോസ്പിറ്റൽസിലാണ്. അപ്പോ ടു ഗെറ്റ് മെഡിസിൻസ് ആണ് നമുക്ക് എന്ത് വേണ്ടത്? ഹോസ്പിറ്റൽസ് വേണ്ടത്. ഹോസ്പിറ്റൽസ് ടു ഗെറ്റ് മെഡിസിൻസ്. നെക്സ്റ്റ് സ്കൂൾ. സ്കൂൾ ഈസ് ഫോർ എഡ്യൂക്കേഷൻ. സ്കൂൾ ഈസ് ഫോർ എഡ്യൂക്കേഷൻ ആൻഡ് ടു ബിൽഡ് അസ്. നിങ്ങളെ ബിൽഡ് ചെയ്യുക, വാർത്തെടുക്കാനും ടു ഗെറ്റ് ദ എഡ്യൂക്കേഷൻ. എഡ്യൂക്കേഷൻ കിട്ടാനുമാണ് എന്ത് വേണ്ടത്? സ്കൂൾസ് വേണ്ടത്. ഞാൻ ഈ പറയുന്നതൊക്കെ നിങ്ങൾ എന്ത് ചെയ്യാൻ പറയാൻ ശ്രമിക്കണം, വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. സ്കൂൾ ഈസ് ഫോർ ഈസ് ടു ഗെറ്റ് എഡ്യൂക്കേഷൻ. ഈസ് ടു ഗെറ്റ് എഡ്യൂക്കേഷൻ. നെക്സ്റ്റ് വൺ റെസ്റ്റോറന്റ് ആണ്. റെസ്റ്റോറന്റ് എന്തിനാണ്? ടു ഹാവ് ഫുഡ്. ഓക്കെ, നമുക്ക് ഫുഡ്സ് ഒക്കെ യൂസ് ചെയ്യാൻ, കഴിക്കാനും ഒക്കെയാണ് ടു ഹാവ്. എന്താ നെക്സ്റ്റ് മുന്നേ? റെസ്റ്റോറന്റിൽ പിന്നെ നമുക്ക് പോയി ഇരിക്കാം, അവിടെ ഇരുന്ന് കഴിക്കാം, നമുക്ക് ജ്യൂസ് ഓർഡർ ചെയ്യാം, ടൈം സ്പെൻഡ് ചെയ്യാം, ഫുഡ് കഴിക്കാം, ഗ്യാദർ ചെയ്യാം. ഇതിനൊക്കെ എന്ത് പറ്റും? റെസ്റ്റോറന്റ് പറ്റും. നെക്സ്റ്റ് വൺ ബേക്കറി. ടു ഗെറ്റ് ബേക്കറി പ്രോഡക്ട്സ്. ഓക്കെ, നമുക്ക് ബേക്കറി പ്രോഡക്ട്സ് കിട്ടാനാണ് ബേക്കറിയിൽ പോവുക. അവിടെയും ജ്യൂസ് കിട്ടും, സ്നാക്സ്, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സ്നാക്സ് അവിടെ അവൈലബിൾ ആണ്, ബേക്കറീസിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പൊ ബേക്കറി ഷോപ്സ് ഒക്കെ നമ്മുടെ നാട്ടിൽ ധാരാളം ഉണ്ട്. എല്ലാവരും എന്ത് ചെയ്യണം? പപ്പയും മുമ്പ് കൂട്ടി ബേക്കറിയിലൊക്കെ പോയിട്ട് ചെറിയ ചെറിയ പ്രോഡക്റ്റ്സ് അവരെ കൊണ്ട് വാങ്ങിത്തരാൻ പറ്റുന്നൊക്കെ വാങ്ങിച്ചിട്ട് കൊണ്ടുവരണം. ഓക്കെ, പരിതവണ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് ബേക്കറി പ്രോഡക്ട്സ് ചോദിക്കരുത്. അതൊക്കെ അമ്മ വീട്ടിലുണ്ടാക്കി തരും. പലപ്പോഴും നമുക്ക് ബേക്കറിയിൽ നിന്ന് പ്രോഡക്ട്സ് വാങ്ങിച്ച് കഴിക്കാം. അപ്പൊ നെക്സ്റ്റ് വൺ സിനിമ ഹാൾ. ടു വാച്ച് മൂവി. സിനിമ ഹാൾ എന്തിനാണ്? ടു വാച്ച് മൂവി. സിനിമ ഹാൾ നമുക്ക് ഫിലിം കാണാനാണ്. ഓക്കെ, മൂവി അഥവാ ഫിലിം എന്നൊക്കെ ഇനി പറയും. ഓക്കെ, മൂവി കാണാനും ഫിലിം കാണാനും ഒക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുക? ബിഗ് സ്ക്രീനിൽ മൂവി കാണണമെങ്കിൽ നമ്മൾ എവിടെ പോകണം? തിയേറ്ററിൽ പോകണം. നല്ല സൗണ്ട് ഒക്കെ ആയിരിക്കും, നല്ല ഫീൽ ആയിരിക്കും, നമുക്ക് നല്ല രസമായിട്ട് കണ്ടിരിക്കാം. സ്നാക്സ് ഒക്കെ വാങ്ങിച്ച് കഴിച്ചുകൊണ്ട് സിനിമ എൻജോയ് ചെയ്തിരിക്കാൻ തിയേറ്ററിൽ പോകണം. അതിനാണ് സിനിമ ഹാൾ ഉള്ളത്. സിനിമ തിയേറ്റർ, ഫിലിം തിയേറ്റർ എന്നൊക്കെ പറയും അതിന്. നെക്സ്റ്റ് വൺ ഈസ് വർക്ക്ഷോപ്പ് ആണ്. വർക്ക്ഷോപ്പ് എന്തിനാണ്? നമ്മുടെ കാർസ് ഒക്കെ റിപ്പയർ ചെയ്യാൻ, നമ്മുടെ വെഹിക്കിൾസ് ഒക്കെ റിപ്പയർ ചെയ്യാനാണ് എന്തുള്ളത്? വർക്ക്ഷോപ്പ് ഉള്ളത്. ഓക്കെ, ടു റിപ്പയർ അവർ വെഹിക്കിൾസ്. നെക്സ്റ്റ് വൺ പോലീസ് സ്റ്റേഷൻ. പോലീസ് സ്റ്റേഷൻ എന്താണ്? അവിടെയാണ് നിയമങ്ങളുടെ ഒക്കെ സാധ്യത ഉള്ളത്, ലോസിന്റെ പോസിബിലിറ്റീസ് അവിടെയാണ്. അപ്പൊ നമുക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും, ടു ഗെറ്റ് ഹെൽപ്പ് ഫോർ അസ്, നമുക്ക് ആരെ ഡിപ്പെൻഡ് ചെയ്യാം? വി ക്യാൻ ഡിപ്പെൻഡ് പോലീസ് സ്റ്റേഷൻ. പോലീസ് സ്റ്റേഷൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, നമുക്ക് എന്ത് പ്രോബ്ലംസ് ഉണ്ടെങ്കിലും അത് സോൾവ് ചെയ്യാൻ ഹു വിൽ ഹെൽപ്പ് അസ്? പോലീസ് ആൻഡ് പോലീസ് സ്റ്റേഷൻ. പോലീസും ആൻഡ് പോലീസ് സ്റ്റേഷനും നമ്മളെ ഹെൽപ്പ് ചെയ്യും. നെക്സ്റ്റ് വൺ റെയിൽവേ സ്റ്റേഷൻ. ടു ട്രാവൽ. റെയിൽവേ സ്റ്റേഷൻ എന്തിനാണ്? ടു ട്രാവൽ. ട്രാവൽ ചെയ്യാനാണ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുക. ലോങ് ജേർണീസിനൊക്കെ നമുക്ക് റെയിൽവേ സ്റ്റേഷൻ ഡിപ്പെൻഡ് ചെയ്യാം. അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ട്രെയിൻ കയറി സുഖമായി കംഫോർട്ടായി യാത്ര ചെയ്യാം. നെക്സ്റ്റ് വൺ മാൾ. ടു പർച്ചേസ്. മാൾ എന്തിനാണ് പർച്ചേസ്? നമ്മൾ പലതരം പർച്ചേസിന് മാളിനെ ഡിപ്പെൻഡ് ചെയ്യാം. മാളിലാകുമ്പോൾ എല്ലാ ഡിപ്പാർട്ട്മെന്റ്സും ഉണ്ടാവും. നമുക്ക് ക്ലോത്ത്സ് വേണമെങ്കിൽ ക്ലോത്ത്സ് എടുക്കാം, യൂട്ടൻസിൽസ് വേണമെങ്കിൽ യൂട്ടൻസിൽസ് എടുക്കാം, വെജിറ്റബിൾസ് വേണമെങ്കിൽ വെജിറ്റബിൾ എടുക്കാം, ബേക്കറി വേണമെങ്കിൽ ബേക്കറി എടുക്കാം. അങ്ങനെ എല്ലാം അവിടെ ഉണ്ടാവും, മാൾസിൽ ഉണ്ടാവും. എല്ലാത്തിൻ്റെയും മിക്സ്ഡ് ആയ ഒരു ഏരിയയാണ് മാൾ എന്ന് പറയുന്നത്. ഓക്കെ, ആൻഡ് സൂപ്പർ മാർക്കറ്റ് നമ്മുടെ ആവശ്യം പർച്ചേസിംഗ് ആണ്. നമ്മുടെ വീട്ടിലോട്ട് വേണ്ട സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ, അടുക്കളയിലോട്ട് വേണ്ടതൊക്കെ പർച്ചേസ് ചെയ്യാൻ നമുക്ക് അടുക്കി പോവാം. സൂപ്പർ മാർക്കറ്റ് കിച്ചൺ ബേസ്ഡ് ആയിട്ടുള്ള നീഡ്സിന് നമുക്ക് സൂപ്പർ മാർക്കറ്റ് ഡിപ്പെൻഡ് ചെയ്യാം. ഓക്കെ, ഇത്രയുമാണ് നമ്മുടെ നാട്ടിലുള്ള പ്രധാന
സ്ഥലങ്ങൾ ഇതൊക്കെ നമ്മൾ വിസിറ്റ് ചെയ്തിരിക്കണം. എന്തൊക്കെയായിരുന്നു? പോസ്റ്റ് ഓഫീസ്, ബാങ്ക്, ഹോസ്പിറ്റൽ, സ്കൂൾ, റെസ്റ്റോറന്റ്, ബേക്കറി, സിനിമാ ഹാൾ, വർക്ക്ഷോപ്പ്, പോലീസ് സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ, മാൾ, സുമാൻ മഗത്. ഓക്കെ, ബൈ.